ലോകമെങ്ങുമുള്ള മലയാളികളുടെ ശ്രദ്ധാകേന്ദ്രമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ് ദുബായ്. ദുബായ് അല്ലെങ്കിലും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും വിധത്തിൽ ദുബായ് ശ്രദ്ധിച്ചുകൊണ്ട് ദുബായ് നഗരത്തെയും എമിറേറ്റിനെയും ഫോളോ ചെയ്തുകൊണ്ട് ലോകം എപ്പോഴും മുന്നോട്ട് വരും. എന്നാൽ ഈ നൈഫിലെ ഒരു പ്രത്യേക അവസ്ഥ കാരണം ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തെ മുൻനിർത്തി വളരെ കൃത്യമായിട്ടുള്ള ചില ശ്രദ്ധ പതിയുമ്പോൾ ആ നൈഫ് ഇതാ ശാന്തിയിലേക്ക് വളരെ പ്രത്യേകതയുള്ള നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് വൈകുന്നേരവും ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നൈഫിൽ നിന്ന് ശ്രദ്ധ മാറ്റി അധികൃതർ കറാമയിലേക്കും ബർദുബയിലേക്കും അവിടെ കൂടുതലായിട്ട് പ്രയത്നം നടത്തേണ്ട കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന തരത്തിലേക്ക് ഒരു ഗതിമാറ്റം വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ നാളെ മുതൽ കറാമയിലും ബർദുബായിലും കൂടുതൽ ജനവാസ കേന്ദ്രങ്ങളിൽ ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെയും ദുബായ് പോലീസിന്റെയും ഒക്കെ ശ്രദ്ധ പതിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത്തരത്തിലൊരു രീതിയിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ ഒരു സർപ്രൈസ് എന്ന രൂപത്തിൽ, ഒരു വെരി സ്പെഷ്യൽ ഗസ്റ്റ് എന്ന രൂപത്തിൽ എല്ലാവരുടെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രതിഫലനം എന്ന വണ്ണം ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഇപ്പോൾ നമ്മോടൊപ്പം ലൈവിൽ ചേരുകയാണ്. ഡിയർ വ്യൂവേഴ്സ്, വി ഹാവ് റൈറ്റ് നൗ ഓണറബിൾ കോൺസുൽ ജനറൽ ഓഫ് ഇന്ത്യ ഹിസ് എക്സലൻസി വിപുൽ വിത്ത് അസ് ലൈവ് ഓൺ ദിസ് നൈറ്റ് അപ്ഡേറ്റ്സ് ഓഫ് ദുബായ് വാർത്ത. വെൽക്കം യുവർ എക്സലൻസി. Yeah, fine, very good. How are you, sir? All well, thank you. Thank you so much for joining tonight. Thank you, it's my honor. Sir, straight away I'm asking one important question. As we get hundreds of messages from Indians living in various Emirates for getting evacuated, what update you can give us right now, sir? Yeah. And I think Government of India is assessing the situation on a daily basis. Okay. And we hope that in the next few days we will get to know as to how India will proceed thereon after April 14th. Okay. So right now we don't have an update. Okay. But let's hope for the best. I mean, you know, the situation of Indians here. Okay. As well as across the world. Okay. That is known to the government. Yeah. We have been regularly telling Delhi as to what is happening here. Okay, sir. But I think we should also understand that these are really difficult situations due to the pandemic. Okay. And in India, there is a lot of resources that have to be really assigned to cases which are happening in India. Okay. Okay, but sir, everybody is expecting here that you can put a final word of starting some evacuation process through your channels, like through missions, embassies or consul general office, like that. This is the expectation from our side. Yes, no, so that expectation I do understand. Yeah. And our job here as the consulate or the embassy is to give a fair factual picture to New Delhi. Okay. And we all have to understand that our diaspora is very, very large. Okay. It's not only in, of course, we are the largest in UAE, okay. But there are a lot of Indians who are living across the world. Okay. We know that all of us are facing difficulties, and that is understandable in the time of a pandemic like this. Okay. And then we have to strengthen the hands of our government. Okay. And leave it to the government to decide as to what is the best course of action. Okay. You know, it's not only in Dubai or in UAE, it's across the Gulf that there are very many Indians who want to go back to India. There are Indians across the world who want to travel to India. Yet we have to really see. Okay. This is a pandemic situation, and we ought to take all precautions and decide on the best course of action. Your Excellency, as far as Indians concerned across the world,
a very special place. Dubai has become a very special place for attention nowadays. What kind of coordination Indian consulate in Dubai is doing with authorities locally in Dubai, especially with the DHA or Dubai police? What kind of coordination you are doing to find the suspects or positive cases, or for isolation, or for feeding them? What kind of coordination you are doing now, sir? Yes, correct. So the consulate has been told by the authorities that we have to deal on the COVID-19 issues through the channels in Abu Dhabi, through the Foreign Office. Okay. That is the formal part, but we do know that there is a lot of resource in the Indian community who remain in touch with the local authorities. We ourselves are in constant touch with Dubai Health Authority as well as with Dubai Police. Okay. And we keep getting a lot of emails and telephone calls every day. Okay. Also of positive cases and of people who suspect that they may have contracted the infection. And in all such cases, we coordinate through both Dubai Health Authority and through the Foreign Office in Abu Dhabi. Okay. We take up all the cases and we have seen a fairly good response from the local authority. Okay. They look into these cases and try and help all the people who are facing some difficulty. Sir, in this pandemic economic situation, one of the most important concerns is the expatriate schooling. You know, many parents, they are about to lose job or payment, salary deductions or delayed salaries. A lot of things are there. But some of the school are very much cooperating with our expatriate parents. They are doing a lot of compromise. Some of the schools are not. Can you do something officially to manage the situation for favoring our Indian parents here? Take a considerate view on the student fees, especially given that many parents are bound to face very difficult times in the short term future. Okay. And that issue we have constantly been speaking to our schools, the Indian curriculum schools, and we are also taking it up with them. Okay. Of course, the schools have to also see that they are financially viable, but I am sure that they will. They will be able to do at least something. Most of the schools, I think they should be able to do at least something. Okay. Of course, we have to work in this regard with the local authorities as well. Okay. But that's an issue which is right there on top of our mind. I'm also issuing a letter to the Indian curriculum schools very shortly. Okay. That's something that we are doing. Your Excellency, that you have to do at topmost priority, because some of the things we came to know today also, of the schools ready to reduce up to 50% of the school fees, but the school, one of the prominent schools in UAE, Sharjah Indian School, managed by Indian community, Sharjah Indian Association, we came to know that they have increased the fees little bit in this situation. Can you please cross check and do the next step, please? They should really look at education as a social venture. Okay. And see how they can really help the students so that the future of these students is not marred in any way. Okay. Because of the financial difficulties that their parents might face in future. Very good, sir. Thank you so much for your initiatives. And one more thing, in the labor camp areas, Sonapur, Al-Khus area, and Mustafa area, Abu Dhabi, Saja area and Sharjah, Ras Al Khaimah, many places. These people, actually, they don't have proper awareness about COVID so far. Anything can be done from consulate side to make them more aware about the consequences? Well, we can certainly do, and we are doing our part. I've also issued messages almost every third, fourth day in the past 15 or 20 days. Including through our social media channels.
And I would really urge the community as well. I'm going to do it again as well. Okay. But I would urge the community as well. I think, you know, the source of strength for Indians here is the Indian community. Okay. We ourselves together can really propagate this message. We have very strong associations in each of the Emirates. Okay. And we are urging them constantly. We are in constant touch with them. That they should be really taking this message through media, okay, and through direct contact with employers. We've also written to several employers, okay, that they should propagate this knowledge about COVID-19 and how the workers also can really do the social distancing that is required in today's pandemic scenario. Okay. And I think that's a message that we are constantly giving. I would really urge the community as well to keep telling each and every person that we have to abide by the local rules and regulations, and also we have to abide by the social distancing norms. Okay. Now, we do know that there are people who are living in the same room, let's say 5 or 6 people or 8 people or 10 people also. Okay. I have said this in the past, you know, if there are a lot of people who are living in the same room, they should act as a unit. Okay. By meaning a unit, that if you have to, you are staying as a group. But then when you go out, okay, then maintain social distance with all the other people. Okay. You know, you act like a family. In a family, 5 correct, or 6 people stay together. Correct, sir. But when you go out, don't go near to other people. And that, I think, in their workplaces, they can definitely maintain. Okay. And I think that is very much required in today's scenario. And others who can manage to be at home, they should stay at home. Okay. And not venture out. This is important. And we are passing on this message for sure. Okay. Sir, thank you so much for your valuable time for our Dubai Vartha. And a lot of people are listening now. And for further any information or something required, we will contact you further also, sir. Definitely. Okay. Anytime. Thank you so much, Your Excellency. Thank you so much. Bye. പ്രിയപ്പെട്ടവരെ, ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഹിസ് എക്സലൻസി വിപുൽ, അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചതിന് പറഞ്ഞ കാര്യങ്ങൾ, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവാക്വേഷൻ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്, നാട്ടിലെ സാഹചര്യത്തെ മുൻനിർത്തി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന കാര്യം. ഒരുപാട് മുറവിളികൾ പല ഭാഗത്തുനിന്നും വരികയാണ്. കോൺസുലേറ്റിലും അപേക്ഷ വരുന്നു. എന്താണ് CG ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത് എന്ന രൂപത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്ദേശങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം സംസാരിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അദ്ദേഹം വന്ന് കാര്യം പറഞ്ഞത്. നമുക്ക് ഈ പറയുന്നതുപോലെ നാട്ടിലെ സ്ഥിതി എന്താകും എന്നത് ആലോചിച്ചുകൊണ്ട് ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ട് ഇവാക്വേഷൻ ഫ്ലൈറ്റുകൾ ഒരുപക്ഷെ 15 ശേഷം പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് അന്വേഷിക്കാം. പോകുന്നെങ്കിൽ തന്നെ എന്തൊക്കെയാണ് നിലപാടുകൾ, എന്താണ് അതിൻ്റെ പ്രയോറിറ്റീസ് എന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അതുപോലെ സ്കൂളുകളിലെ ഫീസിൻ്റെ കാര്യത്തെക്കുറിച്ച് എല്ലാവരും ചോദിച്ച കാര്യമാണ്. എന്തുകൊണ്ട് കോൺസുലേറ്റ് ഇടപെടുന്നോ ഇടപെടുന്നില്ലയോ അദ്ദേഹം ഇപ്പോൾ പറയുകയുണ്ടായി. ഉടൻ തന്നെ എല്ലാവർക്കും കത്തയക്കുന്നുണ്ട് ഒഫീഷ്യലി. അതുകൊണ്ട് സമാധാനമായിരിക്കൂ. നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഏത് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും വരും എന്ന് ഉറച്ചു വിശ്വസിക്കൂ. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഭരിക്കുന്ന ഷാർജയിലെ ഇന്ത്യൻ സ്കൂൾ, ഇന്ന് ചില മാതാപിതാക്കൾ ഞങ്ങൾക്ക് റെസീപ്റ്റ് അടക്കം വളരെ കൃത്യമായ തെളിവുകൾ ഞങ്ങൾ കൈവശമുണ്ട് പറഞ്ഞിരിക്കുകയാണ്. ലോകത്തെല്ലാവരും ഫീസ് കുറയ്ക്കുമ്പോൾ ഷാർദ ഇന്ത്യൻ സ്കൂൾ ലേശം കൂട്ടിയെന്ന്. ലേശമെന്ന് വെച്ചാൽ ഒരു ദർഹം കൂട്ടുന്നത് പോലും ശരിയല്ല. ഞങ്ങൾ അധികാരികളുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം കൂടുതലായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് CG ലൈനിൽ വന്നപ്പോൾ അക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതിൻ്റെ കത്തും പോകട്ടെ. അങ്ങനെ ഏതെങ്കിലും മാതാപിതാക്കൾക്ക് ദുരനുഭവം ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഞങ്ങൾ അറിയിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ഈ സമയത്ത് ശരിയാക്കിയില്ലെങ്കിൽ നമ്മൾ പിന്നെ ഏത് സമയത്താണ് ശരിയാവുന്നത്? ഇപ്പോഴാണ് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, നമ്മളെല്ലാം ഒരേ മനസ്സോടെ നിന്നുകൊണ്ട് എന്തെല്ലാം ആനുകൂല്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുമോ അതിൻ്റെയൊക്കെ സാഹചര്യം ഇതാണെന്ന് മനസ്സിലാക്കേണ്ട സമയമാണ്. ഓൺലൈൻ സർവീസുകൾ, ഓൺലൈൻ ബിസിനസ് ഇപ്പോൾ തുടരാമോ? ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. ദുബായ് പോലീസ് മറുപടി കൊടുത്തിട്ടുണ്ട്, തുടരാം. അത് അത്യാവശ്യമായിട്ടുള്ള സർവീസ് തന്നെയാണ്. ഫുഡ് മാത്രമല്ല, മറ്റുള്ള ഓൺലൈൻ ബിസിനസ്സും തുടരാവുന്നതാണ്. ഫിഷർമെന്നു പോകാമോ മീൻ പിടിക്കാൻ? പോകാം. മലയാളികൾ അങ്ങനെ കൂടുതൽ ആളുകളില്ല എങ്കിലും കുറച്ച് പേർ പോകുന്നുണ്ട്, അവർക്ക് പോകാം. ലൈവ് സ്റ്റോക്കുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറേ പശുക്കളെ വളർത്തുന്നു,
ഞാൻ അതിൻ്റെ ജീവനക്കാരനാണ്, എനിക്ക് അതിന് ഫീഡ് ചെയ്യാൻ വേണ്ടി സാധനം വാങ്ങിക്കൊണ്ട് പോകാമോ? കൊണ്ടുപോകാം. ലോണ്ടറി സർവീസ്, അനുവദിക്കപ്പെട്ട ലോണ്ടറികളെല്ലാം തുറന്ന് പ്രവർത്തിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങുമ്പോൾ പ്രൂഫ് കയ്യിൽ വയ്ക്കുക. ചില സ്ഥലങ്ങളിൽ പറയും ഇപ്പോൾ മൂവ് പെർമിറ്റ് വേണ്ടാന്ന് പറയും. അങ്ങനെയുള്ള എമിറേറ്റുകളിൽ പോലും എന്തിനു പോകുന്നു എന്നൊരു ഉദ്യോഗസ്ഥൻ ചോദിച്ചാൽ പറയാനൊരു മറുപടി ഉണ്ടാവണം. അത് ഞാൻ വെറുതെ റോഡ് കാണാൻ വന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ വരരുത് എന്ന കാര്യം ഓർപ്പിക്കുന്നു. ദുബായിലാണെങ്കിൽ ദുബായ് പെർമിറ്റ് .gov.ae/dxbpermit അതിലേക്ക്, അല്ലെങ്കിൽ ഈ നമ്പർ ഓർമ്മിക്കുക, 800-737-6648. എപ്പോഴും വിളിച്ചാലും കിട്ടുന്നുണ്ട്. ഈ സൈറ്റിലേക്ക് പോയാൽ നമുക്ക് പെർമിഷൻ എടുക്കാനും പറ്റുന്നുണ്ട്. പക്ഷേ ആവശ്യത്തിനായിരിക്കണം എടുക്കേണ്ടത്. പുറത്തു പോകുമ്പോൾ എമിറേറ്റ്സ് ഐഡി കൈവശം വയ്ക്കണം. അതില്ലാതെ പിടിച്ചാൽ അതിൻ്റെ ഫൈൻ വേറെ. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഒന്നുമില്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ട് പിന്നീട് ആ ഫൈൻ അടച്ചാൽ മാത്രമേ എമിറേറ്റ്സ് ഐഡി പുതുക്കി കിട്ടുള്ളൂ എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കണം. കാൽനടക്കാരാണ് പ്രത്യേകിച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടത്. പിഴ അടയ്ക്കാതെ എമിറേറ്റ്സ് ഐഡി പുതുക്കി കൊടുക്കില്ല എന്ന കാര്യം ഓർമ്മിച്ചിരിക്കുക. ലേബർ ക്യാമ്പുകളിൽ ദുബായ് പോലീസ് തന്നെ ഒത്തിരി അവയർനെസ് പോയിന്റ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ രോഗം വരുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ജീവിക്കണം, എങ്ങനെ മാസ്ക് ധരിക്കണം, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. നൈഫ് ഇപ്പോൾ സ്റ്റേബിളായിട്ട് വരുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്. കാരണം മൊത്തം ആളുകളെയും കൊണ്ടുപോയി പരിശോധിക്കുന്ന വിധത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ കണക്കുകൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധിച്ചതിൻ്റെ കണക്കുകൾ ഇപ്പോൾ വരാനിരിക്കുന്നവയുള്ളൂ. ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മറ്റ് 5 GCC രാജ്യങ്ങളിലെയും കണക്ക് കിട്ടി, UAE കാര്യം കിട്ടിയിട്ടില്ല. ഏത് നമ്പറും പ്രതീക്ഷിച്ച് നമ്മൾ ഇരിക്കണം. അത് നൂറുകണക്കിനോ എത്രയാണെങ്കിലും പ്രതീക്ഷിച്ചിരിക്കണം. ഇതിനൊക്കെ മറുമരുന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ ഭദ്രമായി ഐസൊലേഷൻ വിധേയമാക്കിക്കൊണ്ട് പോകുന്ന ഒരു സ്ട്രാറ്റജിയാണ് UAE ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ വളരെ കുറവാണ് എന്നുള്ളത് തന്നെ എല്ലാവർക്കും ആശ്വാസം പകരുന്നൊരു കാര്യമാണ്. മറ്റു പല അസുഖങ്ങളുടെയും ആധിക്യം കൊണ്ടാണ് ഇതും കൂടി വന്നപ്പോൾ മരിച്ചു പോയിട്ടുള്ളത് എന്നുള്ളതാണ് UAE ശ്രദ്ധേയമായ 12 കേസുകളുടെയും കാര്യത്തിൽ വന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റ് ഹോം എന്ന് പറയുന്ന റെഗുലേഷൻ, അത് ലംഘിക്കുന്നവർക്ക് കർശനമായ നടപടി നേരിടേണ്ടി വരും. നാടുകടത്തിലടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യമില്ലാത്തവർ പുറത്തിറങ്ങാതിരിക്കുക, മൂവ് പെർമിറ്റ് ഇല്ലാതെ പുറത്തു പോകാതിരിക്കുക, അങ്ങനെ ഇല്ലെങ്കിൽ പുറത്തു പോകരുത്. പിന്നെ സൈബർ ക്രൈമിൻ്റെ മേധാവിയാണ് കേണൽ സയ്യിദ് അൽ ഹജരിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിയമം ലംഘിക്കുന്ന ആളുകളുടെ ഫോട്ടോ മാധ്യമങ്ങളിൽ പബ്ലിഷ് ചെയ്യും എന്നുവരെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാതെ വെറുതെ ഫോട്ടോ വരുത്തുന്നത്? വേണ്ടി വന്നാൽ ദുബായിൽ ആവശ്യം പോലെ ആശുപത്രികളും ഐസൊലേഷൻ സെൻ്ററുകളും ഇനിയും തുറക്കും എന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ദുബായ് പോലീസും ദുബായ് ഹെൽത്ത് അതോറിറ്റിയും അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ അവിടെ ഇവിടെ ഇരുന്ന് പറയുന്നത് പോലെ, സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ, അങ്ങനെ ടെൻഷൻ എടുത്തു പോകേണ്ട സാഹചര്യമല്ല. എന്ത് സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട് വന്നാലും നേരിടാൻ തക്ക ശേഷിയിലേക്ക് ദുബായ് സജ്ജമായി കഴിഞ്ഞു എന്നാണ് അധികൃതർ എല്ലാവരും പറയുന്നത്. പിന്നെ എന്തിനാണ് പേടിക്കേണ്ടത്? 1 ആഴ്ച മുതൽ 30 ദിവസം വരെയാണ് ഈ കൊറോണ വൈറസ് ശരീരത്തിൽ കയറിയാൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാലാവധി. അത് കഴിഞ്ഞ് ഇറക്കിവിടാൻ പറ്റുന്ന രീതിയിലാണ് ലോകം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള മരണങ്ങളുടെ കാരണം പലയിടത്തും പ്രായം കൂടിയ ആളുകളാണ്. അവർക്ക് മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അവർ ഇക്കാര്യങ്ങൾ തീരെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ദുബായിലും കേരളത്തിലുമൊക്കെ വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ ബോധവൽക്കരണം ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളാണ് എന്ന് ഉറപ്പിച്ച് ഉറച്ച് വിശ്വസിക്കുക. മൊബൈൽ ഹോസ്പിറ്റൽസ്, 1000 ബെഡുകളുള്ള മൊബൈൽ ഹോസ്പിറ്റൽസ് തുടങ്ങാൻ വേണ്ടിയുള്ള പരിപാടി സജ്ജമാക്കി വച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ ആവശ്യത്തിന് ഉപകരിക്കാൻ വേണ്ടി. അതുപോലെ 5-സ്റ്റാർ ഹോട്ടലുകളിൽ ഈ ക്വാറന്റൈൻ സൗകര്യം കൊടുക്കുന്ന എത്ര രാജ്യങ്ങൾ ലോകത്തുണ്ട്? UAEയിലുണ്ട്. UAEയിൽ അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന പോലും UAE കുറിച്ച് എടുത്തു പറയുന്നത്. ഏറ്റവും മികച്ച സൗകര്യങ്ങളിലാണ് UAE ക്വാറന്റൈനു വേണ്ടി, ഐസൊലേഷനു വേണ്ടി ആളുകളെ പാർപ്പിച്ചിരിക്കുന്നത്. എത്ര കേസുകൾ വന്നാലും നടപടി സ്വീകരിക്കുമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപാട് ബിൽഡേഴ്സും ഒരുപാട് ബിൽഡിംഗ് ഓണേഴ്സും ഹോട്ടലുകളും എത്ര വേണമെങ്കിലും റൂം തരാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പുതിയ 13 ടെസ്റ്റിംഗ് സെൻ്ററുകൾ, ഡ്രൈവ് ത്രൂ ടെസ്റ്റിംഗ് സെൻ്ററുകൾ തുറന്നിരിക്കുകയാണ്. അതായത് 5 മിനിറ്റിൽ ടെസ്റ്റ് നടത്താൻ പറ്റും, 48 മണിക്കൂറിനുള്ളിൽ അറിയിക്കാനും പറ്റും. അബുദാബിയിൽ നേരത്തെ തന്നെ 1-2 എണ്ണം ഉണ്ടായിരുന്നു, വീണ്ടും 2 എണ്ണം തുറന്നു. അലയിൽ 2 എണ്ണം തുറന്നു. ഷാർജ, അജ്മാൻ, ഉമ്മൽക്വൈൻ, ഫുജേറ, റാസർഖൈമ എന്നിവിടങ്ങളിലൊക്കെ ഓരോന്ന് തുറന്നിട്ടുണ്ട്. ഒരു 370 സ്റ്റാഫുകൾ അതിനുവേണ്ടിയുണ്ട്. 12,000 ടെസ്റ്റുകൾ ഇതിനകം ഡ്രൈവ് ത്രൂവിൽ കൂടെ നടന്നിട്ടുണ്ട്. 630 സ്റ്റാഫുകളെ കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സജ്ജീകരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഷാർജയിൽ രാത്രി വാഹനം കണ്ടാൽ, സ്റ്റെറിലൈസേഷൻ സമയത്ത് കണ്ടാൽ, വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് നോക്കി അതിൻ്റെ ഓണർക്കായിരിക്കും ശിക്ഷ
പിഴ വരിക. ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഡ്രൈവർമാർ വാഹനവും കൊണ്ട് അങ്ങനെ ഓണർ അറിയാതെ പോയാൽ ശിക്ഷ വരുന്നത് ഓണർക്കാണെന്ന് ശാരദ പോലീസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിലൂടെ മോശം പരാമർശം നടത്തിയ ഒരു ഇന്ത്യക്കാരൻ, കർണാടക സ്വദേശി, കേരള കർണാടക ബോർഡറിലുള്ള ഒരു സ്വദേശി, അദ്ദേഹം ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടതിൻ്റെ വാർത്ത ഇന്ന് വലിയ പ്രാധാന്യത്തിൽ വന്നിരിക്കുകയാണ്. രാകേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, രാകേഷ് ബി കിട്ടുർമത്ത്. അദ്ദേഹം എംറൽ സർവീസസ് എന്ന് പറയുന്ന 10,000-ൽ അധികം ആളുകൾ ജോലി ചെയ്യുന്ന വലിയ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മതവിശ്വാസത്തെ അവഹേളിക്കുന്ന വിധത്തിൽ ഒരു കമൻ്റ് ഇട്ടതാണ്. ആ കമൻ്റ് പിടിക്കപ്പെട്ടു. അപ്പോൾ തന്നെ മറ്റുള്ളവർ പ്രതിഷേധിച്ചു. വളരെ മോശമായിട്ടുള്ള പരാമർശമായതുകൊണ്ട് ഞങ്ങളിവിടെ പറയുന്നില്ല, അദ്ദേഹത്തെ കമ്പനിയിൽ നിന്ന് പുറത്താക്കി. നാടുകടത്തുകയല്ല, ദുബായ് പോലീസിന് കൈമാറാൻ വേണ്ടിയുള്ള പേപ്പർ പോയിട്ടുണ്ട്. ദുബായ് പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ജയിലിലൊക്കെ ഇട്ട ശേഷം മാത്രമേ നാട്ടിലേക്ക് അയക്കുകയുള്ളൂ എന്ന കാര്യം അറിഞ്ഞിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അടക്കം, ഈ രാകേഷ് ബി കിട്ടുംബത്തിൻ്റെ ഫോട്ടോ അടക്കം ഇന്നിപ്പോൾ ഓൺലൈനിൽ മീഡിയകളിൽ വന്നിട്ടുണ്ട്. നൈഫിൽ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയായി KMCC പ്രവർത്തകരും മറ്റും സന്നദ്ധ പ്രവർത്തകരും അറിയിച്ചിരിക്കുന്ന കാര്യമാണ്. നാളെ മുതൽ ദുബായ് പോലീസും ഹെൽത്ത് അതോറിറ്റിയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വോളണ്ടിയർമാരുടെ ശ്രദ്ധ ഞങ്ങളോടൊപ്പം മീന ബസാറിലും ബർദുബായിലും കറാമയിലും കൂടുതൽ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന മറ്റു സ്ഥലങ്ങളിലും ആവശ്യമുണ്ട് എന്നത്. കാരണം നൈഫിൽ മലയാളികളുടെ സംഘബോധവും മൊത്തത്തിലുള്ള ചുമതലാബോധവും കൊണ്ട് തന്നെ പ്രവർത്തിച്ച രീതി ദുബായ് പോലീസിനും DHA ഒക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. ഇത്രയും ഊർജ്ജസ്വലമായി പ്രവർത്തകരുണ്ടല്ലോ, ഒത്തിരി സംഘടനകളുണ്ട്, ഓരോരുത്തരുടെയും പേര് മാത്രം ഇവിടെ ഒരാളുടെ പേര് മാത്രം പറയുന്നില്ല. പക്ഷേ എന്ത് രീതിയിലാണോ പല സംഘടനകളും വ്യക്തികളും അവിടെ പ്രവർത്തിച്ചത്, അവരുടെ ജീവൻ അവരുടെ ആരോഗ്യം ഇതൊന്നും വകവയ്ക്കാതെ കണ്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതിൽ ചില ആളുകൾക്കെങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ ആശുപത്രികളിൽ റിക്കവറിയായി വരുന്നു എന്ന സൂചന കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും കൊണ്ടൊന്നും തളർന്നു പോകാതെ നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് ഒരാളെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ, നമ്മുടെ ഒരു മിനിറ്റിന് അതിനുള്ള മൂല്യമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കാൻ കഴിയുമെങ്കിൽ, നമ്മുടെയൊക്കെ ജീവിതം വളരെ ചരിതാർത്ഥ്യമുള്ള രൂപത്തിലേക്ക് മാറും, സാർത്ഥകമാകുന്ന വിധത്തിലേക്ക് മാറും. അതുകൊണ്ട് മാറി നിൽക്കരുത്, സന്നദ്ധ പ്രവർത്തനം നടത്താൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ദുബായ് KMCC, ദുബായിയുടെ KMCC കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഇതൊക്കെ മാതൃകാപരമായി പ്രവർത്തിക്കുന്നു. അതുപോലെ ഇൻകാസ് ഉണ്ട്, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ ഭാരവാഹികളുണ്ട്, ICF മർക്കസ് കമ്മിറ്റികളുണ്ട്, വിക്കായ എന്ന് പറയുന്ന SKSSF കമ്മിറ്റിയുണ്ട്. ഒരുപാട് പേർ പ്രവർത്തിക്കുകയാണ്, എല്ലാവരുടെയും പേര് പറയാനുള്ള സാവകാശമില്ലാത്തത്. ഇതിനിടയിൽ KMCC ദുബായ് കമ്മിറ്റി ഹൈക്കോടതിയിൽ വരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്ത് ബുദ്ധിമുട്ടുന്ന ആളുകളെ നാട്ടിൽ പോകാനുള്ള അവസരം കൊടുക്കണമെന്ന്. ജബലലി ഭാഗത്തും ഒരുപാട് ആളുകൾ നിയമം അനുസരിക്കാതെ പുറത്തിറങ്ങി നടക്കുകയും ഈ പാൻപരാഗ് പോലുള്ള സാധനങ്ങൾ രാത്രി കച്ചവടം ചെയ്യുന്നത് ഇരുട്ടിൻ്റെ മറവിൽ പോയി നിന്ന് വാങ്ങിക്കഴുകുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളുണ്ടെന്ന് ചില ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ദയവീത് അത്തരം കാര്യങ്ങളും നമ്മൾ മലയാളികൾ മാറി നിൽക്കുക എന്നതാണ് ഇപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം 15,000-ൽ അധികം പേർ ഇപ്പോൾ രോഗബാധിതരാണ്. ആഗോളാടിസ്ഥാനത്തിൽ 92,000-ൽ അധികം പേർ മരിച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഇന്ന് മാത്രം 1,286 പേർ മരിച്ചു. സ്പെയിനിൽ 446 പേർ, ഇറ്റലി 610 പേർ, ചൈനയിൽ നിന്ന് 2 പേർ മരിച്ചു, ഇറാനിൽ 117 പേർ, സ്വീഡനിൽ 106 പേർ, നെതർലൻഡ്സിൽ 148, ബെൽജിയത്തിൽ 283, തുർക്കിയിലും 96 പേർ മരിച്ചു, ഇറാനിൽ 117 പേർ. ഇന്നലെ മൊത്തത്തിൽ 6,500 ആളുകൾ മരിച്ചെങ്കിൽ ഇന്ന് ഇതുവരെയുള്ള കണക്കനുസരിച്ച് 3,653 പേർ മരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ഇന്ന് 3 മരണം റിപ്പോർട്ട് ചെയ്തു. 355 പുതിയ കേസുകൾ, മൊത്തം 3,287. UAE കണക്ക് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ അത് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഖത്തറിൽ 166 കേസുകളാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, 2,376 മൊത്തത്തിൽ. കുവൈറ്റിൽ ഇന്ന് 55 കേസുകൾ, 910 പേർ മൊത്തത്തിൽ. ബഹ്റൈനിൽ ഇന്ന് 32 കേസുകൾ, 855 പേർ ആകെ രോഗബാധിതർ. ഒമാനിൽ നിന്ന് 38 പേർ, 457 പേർ മൊത്തത്തിൽ. ഇങ്ങനെ മൊത്തത്തിൽ ഗൾഫ് രാജ്യങ്ങളിലായി 70 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയുക. ഇന്ത്യയിൽ WHO കണക്ക് പ്രകാരം 199 പേർ മരിച്ചു, 6,653 പേർക്ക് രോഗബാധ. ഇന്ന് മാത്രം 737 പേർക്ക്, 21 മരണവും ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ ഇന്ത്യയുടെ ഔദ്യോഗിക കണക്കനുസരിച്ച് 169 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, കാരണം വിദേശികളെ കൂടി ചേർത്തിട്ടില്ല ആ കണക്കിൽ.
15,000 crore പ്രത്യേക സ്റ്റിമുലസ് പാക്കേജ് കൂടി ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. വെന്റിലേറ്ററുകൾ ഏതാണ്ട് 50,000 ഇപ്പോൾ ഇന്ത്യക്ക് ആവശ്യമുണ്ടെന്ന് കരുതി മുൻകരുതൽ നടപടികൾ ശക്തമായി സ്വീകരിക്കുകയാണ്. വളരെ മാതൃകാപരമായിട്ടാണ് ഇന്ത്യ ഇക്കാര്യത്തെ സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ കാര്യം പിന്നെ എന്നും നമ്മൾ പറയുന്നതാണ്, ലോകത്തൊരു പുതിയ മോഡൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് രോഗങ്ങളെ തടയുക? കേരള മോഡൽ എന്നൊരു മോഡൽ അംഗീകൃതമായി നാളെ സിലബസുകളിൽ നമുക്ക് കോളേജുകളിൽ സ്കൂളുകളിൽ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി വരുന്നൊരു മോഡലായി പോലും മാറുകയാണ്. മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ആ ഒരു ദൃഢനിശ്ചയമുള്ള പ്രവർത്തനവും അതുപോലെ പ്രതിപക്ഷത്തു നിന്ന് കൊടുക്കുന്ന ക്രിയാത്മകമായ ഇടപെടലുകളും ഒക്കെ കൊണ്ട് കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു നല്ല ഭൂമികയാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇന്ന് 12 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അതിൽ 11 കോൺടാക്റ്റ് വഴി വന്നതാണെന്ന് റിപ്പോർട്ടുണ്ട്. ഡോക്ടർ പി കെ വാര്യർ നമുക്കറിയാം ആയുർവേദത്തിൻ്റെ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ആചാര്യന്മാരിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്ന 1-2 ടിപ്പുണ്ട്, നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അദ്ദേഹം പറയുന്നത് ഇഞ്ചി അതോടൊപ്പം ശർക്കര ചിരണ്ടിയിട്ടിട്ട് ഇഞ്ചിയുമായി ചേർത്ത് ഒരു ദിവസം 3 നേരമെങ്കിലും കഴിക്കുക. അത് ഈ കൊറോണയെ ഓടിച്ചു വിടാൻ വേണ്ടിയല്ല, അത്തരം വൈറസുകളെ ശരീരത്തിലേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിരോധശേഷി നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതലാണ്. ഇതൊരു ഹെൽത്ത് മാനേജ്മെൻ്റാണ്, ഡിസീസ് മാനേജ്മെൻ്റ് അല്ല. രോഗം വന്നിട്ടല്ല ഇത് ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ ചെയ്യൂ എന്ന് ഡോക്ടർ പി കെ വാര്യർ പറയുകയാണ്. അതുപോലെ എന്ത് സൂപ്പും കുടിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ കുരുമുളക് 2 പിടി കുരുമുളകിടൂ. ഈ 2 ഇഞ്ചിക്കും കുരുമുളകിനും നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ശേഷിയുണ്ടെന്ന് ഡോക്ടർ പി കെ വാര്യർ ഈ 99 വയസ്സ് കഴിഞ്ഞ സമയത്ത് ആരോഗ്യവാനായിരുന്നിട്ട് അദ്ദേഹം പറയുകയാണ്. അതുപോലെ പഴവും പഴച്ചാറുകളും ഇഷ്ടം പോലെ കഴിക്കൂ, വൈറ്റമിൻ സി ഉള്ളിലേക്ക് വരട്ടെ എന്നും അദ്ദേഹം പറയുകയാണ്. ഏത് പഴമാണോ കിട്ടുന്നത് ആ പഴം കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് ആഹാരം കഴിക്കൂ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം അതാണ്. മനുഷ്യന് താങ്ങാവുന്ന ഭക്ഷണം മാത്രം കഴിക്കുക. ഈ ബൊഫേ സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഓരോ ആളുകൾ അവരുടെ തല കാണാൻ പറ്റാത്ത വിധത്തിൽ പ്ലേറ്റുകളിലെല്ലാം കൂടി കുന്നുകൂട്ടി എടുത്തു വെച്ച് അത് കഴിച്ച് വീണ്ടും പോയി കഴിച്ച് ഇങ്ങനെ എന്തെല്ലാം അവിടെ 150 ദിനമുണ്ടെങ്കിൽ 150 കഴിച്ചു തീർക്കുന്ന മത്സര ബുദ്ധിയിൽ പ്രവർത്തിക്കരുത്. അത്യാവശ്യം വേണ്ട ആഹാരം മാത്രം കഴിക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടുന്ന് പോയിട്ടുള്ള കാർഗോ ഞങ്ങളോട് ശ്രദ്ധയിൽപ്പെടുത്തിയ ചില സുഹൃത്തുക്കൾ പറയുന്നത് നാട്ടിൽ കെട്ടിക്കിടക്കുകയാണ്, പരിശോധിക്കാത്തത് വേറെ, പരിശോധന കഴിഞ്ഞ് ക്ലിയറൻസ് കഴിഞ്ഞ് കിടക്കുന്നത് വേറെ. ഇവിടുന്ന് പാവപ്പെട്ട പ്രവാസികൾ ഡ്രസ്സായിട്ടും ഫുഡ് ഐറ്റംസ് ആയിട്ടും അവരുടെ വീടുകളിലേക്ക് കൊടുത്തയച്ചതാണ്. 10-15 ദിവസമായി കെട്ടിക്കിടക്കുകയാണ്. ഗവൺമെൻറ് എന്തെങ്കിലും ഇക്കാര്യത്തിൽ ചെയ്യണം. ഇത് കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഷെയർ ചെയ്തിട്ട് ഇത്തരം അധികാരികളുടെ മുന്നിൽ അത് എത്തിക്കണം. പറ്റുമെങ്കിൽ ഈ സാധനങ്ങൾ ഓരോരുത്തരുടെ വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം ഏത് തരത്തിൽ സംരക്ഷണത്തോടു കൂടി ചെയ്യാൻ പറ്റും എന്ന കാര്യം ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. ഒരുപാട് വിയർപ്പ്, ഒരുപാട് രക്തം, ഒരുപാട് വെള്ളം ഇതൊക്കെ വറ്റിച്ചിട്ട് ഓരോരുത്തർ അങ്ങോട്ട് കൊടുത്തയച്ചതാണ് നാട്ടിലേക്ക്. നാട്ടിലെത്തി എയർപോർട്ടുകളിൽ കിടന്ന് ക്ലിയറൻസും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുന്നത്. ലോക്ക്ഡൗൺ ആണ് എങ്കിലും അതൊക്കെ ചീത്തയായി പോകുമെന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അതൊക്കെ കിട്ടുന്ന അവസരത്തിൽ ഇപ്പോൾ അവരുടെ സന്തോഷമൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രവാസികളുടെ കുടുംബങ്ങളിൽ നല്ല ആഹാര സാധനങ്ങളും അവർക്ക് പുറത്തു പോയി ഡ്രസ്സ് വാങ്ങാൻ പറ്റാതിരിക്കുമ്പോൾ ഡ്രസ്സും അങ്ങനെ ടൺ കണക്കിന് 10-27 ടൺ ഒരാൾക്ക് എന്ന രൂപത്തിൽ ഒരു കാർഗോ കമ്പനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 10-50 കാർഗോ കമ്പനികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ IMF എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട് വീണ്ടും ഭയപ്പെടുത്തുകയാണ് നമ്മളെയൊക്കെ. 1930 വന്ന ഒരു ഡീപ്പ് ആയിട്ടുള്ള ഡിപ്രഷനുണ്ട് എന്ന് വെച്ചാൽ സാമ്പത്തിക മാന്ദ്യം. അതിനപ്പുറമുള്ളത് ആ വരാൻ പോകുന്നു, 2021 അവസാനമേ അത് ഒഴിഞ്ഞു പോകൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ പേടിപ്പിക്കുകയാണ് അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ്റ്റ്യാലിന ജോർജീവ. നേരത്തെയും പറഞ്ഞു പേടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ക്രിസ്റ്റ്യാലിന ജോർജീവ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എങ്കിലും അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ വേണ്ടിയായിരിക്കണം, പോസിറ്റീവായിട്ട് ചിന്ത എടുക്കാൻ വേണ്ടിയായിരിക്കണം ഒരുപക്ഷെ അവരങ്ങനെ പറയുന്നത് എന്നത് മനസ്സിലാക്കിയിരിക്കുക. UAE ശതകോടി പതികളുടെ കാര്യത്തിൽ ഒരു വലിയ താഴ്ച വന്നിരിക്കുകയാണെന്ന് ഫോർബ്സിൻ്റെ പുതിയ റിപ്പോർട്ട് പറയുന്നു. അതിന് കാരണങ്ങളിലൊന്ന് ഈ കൊറോണ വൈറസ് തന്നെയാണ്. അപ്പോൾ ഓരോ രാജ്യത്തും എങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ വരുമെന്ന് തിരിച്ചറിയുക. അബ്ദുള്ള അൽഗുറേർ, മാജിദ് അൽഫുത്തൈം, അബ്ദുള്ള അൽഫുത്തൈം, ഹുസൈൻ സജുവാനി, ഈ 4 UAE സ്വദേശികൾ, അവരുടെ സ്വത്തിൻ്റെ 30% കുറഞ്ഞിരിക്കുന്നു. ഇനി വിദേശികളായിട്ടുള്ള MA യൂസഫലി, മിക്കി ജഗത്യാനി, സണ്ണി വർക്കി, ഡോക്ടർ ഷംസീർ വയലിൽ, ഇതാണ് 4 പേർ ഏറ്റവും ടോപ്പിൽ UAE നിൽക്കുന്ന വിദേശികളിൽ, പ്രവാസികളിൽ. അവരുടെ സ്വത്ത് തന്നെ മൊത്തം 12.5 ബില്യൺ ഡോളറിൽ നിന്ന് 8.4 ബില്യൺ ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരു 1/3 കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഈ പട്ടികയിൽ നിന്ന് 2 പേർ
പി എൻ സി മേനോനും ബി ആർ ഷെട്ടിയും ഔട്ടായിരിക്കുകയുമാണ് ബില്ലിനെയർ പട്ടികയിൽ നിന്ന്. എൻ എം സിയുടെ കാര്യം നമുക്കറിയാം, മിസ്റ്റർ ബി ആർ ഷെട്ടിയുടെ വിഷയം. അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറയാനുള്ളതെല്ലാം എല്ലാ സത്യങ്ങളും ഞാൻ ഉടൻ തന്നെ വിളിച്ചു പറഞ്ഞ് ഇക്കാര്യത്തിൽ ക്ലിയർ വരുത്തും. എൻ എം സി എന്ന് പറയുന്നത് ആയിരക്കണക്കിന് സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നതാണ്, അതിന് പ്രശ്നമുണ്ടാക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നാട്ടിലാണ്. അദ്ദേഹം യു എയിലെ ചില പത്രങ്ങൾക്ക് നൽകിയ ഫോൺ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയും ന്യൂസിലൻഡും എങ്ങനെയാണ് ഈ കൊറോണയെ മറികടന്നത് എന്നതിനെക്കുറിച്ച് ലോകം മുഴുവൻ പഠിക്കുകയാണിപ്പോൾ. ആദ്യം വിവരം അറിഞ്ഞപ്പോൾ തന്നെ ന്യൂസിലൻഡ് എല്ലാ അതിർത്തികളും അടച്ചു, ഓസ്ട്രേലിയയും. ഇനി ഒരാളും ഇങ്ങോട്ട് വരുകയും വേണ്ട, ഒരാളും പോവുകയും വേണ്ട. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരു പ്രശ്നം വന്നാൽ അതിർത്തികൾ അടയ്ക്കുകയും അത് ലോക മോഡലായി മാറിയിട്ടുണ്ട്. ഒരാളെ അകത്തേക്കും എടുക്കരുത്, ഒരാളെയും പുറത്തേക്കും വിടരുത്. ഇതാണ് ന്യൂസിലൻഡിൽ ഇത്രയും 5 മില്യൺ ആളുകളുണ്ട്. അവിടെ ഒരു മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. 1000 ആൾക്കാർക്കാണ് രോഗബാധ വന്നത്. ഓസ്ട്രേലിയയിൽ 25 മില്യൺ ആളുകളുണ്ട്. 50 മരണം സംഭവിച്ചു. ഒരു പ്രത്യേക ദിവസം ബോർഡർ അടച്ച ശേഷം പിന്നെ മരണസംഖ്യ താഴേക്ക് വരികയാണ്, രോഗബാധിതരുടെ എണ്ണം താഴേക്ക് വരികയാണ്. ആളുകൾ ഒരുപാട് പ്രശ്നമുണ്ടാക്കി, മുറവിളി കൂട്ടി, എന്നിട്ടൊന്നും ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല, അടഞ്ഞു കിടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. സ്പെയിനിൽ സന്തോഷകരമായ വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്, അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, തീ താഴേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വാക്കാണ് അദ്ദേഹം പ്രയോഗിച്ചത്. കാട്ടുതീ താഴേക്ക് വരുന്നു എന്ന് വെച്ചാൽ കോവിഡ് താഴേക്ക് വരികയാണ്. ലണ്ടനിൽ ലോക്ക്ഡൗൺ ഇപ്പോഴൊന്നും പിൻവലിക്കുന്ന ലക്ഷണമില്ല എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് വേണ്ടി വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി ആശുപത്രി തന്നെയാണ്, സുഖം പ്രാപിച്ചു വരികയാണ്. WHO മേധാവി ഡോക്ടർ ടെഡ്രോസ് ഇതിനിടയിൽ എന്തെല്ലാം ലോകത്ത് WHO നോക്കേണ്ട കാര്യമുണ്ട്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ ആവശ്യമില്ലാത്ത ആളുകളുടെ ഓരോ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം സൂചിപ്പിക്കുന്നതാണ്. കാരണം അദ്ദേഹം ഒരു ബ്ലാക്കാണ്, അദ്ദേഹം നീഗ്രോയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൈവാന്റെ ഭാഗത്തുനിന്ന് ചില പ്രയോഗങ്ങളുണ്ടായി. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ടെഡ്രോസ് പറയുന്നു, യെസ് ഐ ആം പ്രൗഡ് ഓഫ് ബീങ് എ ബ്ലാക്ക്, ബീങ് നീഗ്രോ എന്ന് പറഞ്ഞു അദ്ദേഹം തിരിച്ചടിക്കുകയാണ്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് അമേരിക്കയും മറ്റു രാജ്യങ്ങളും പിന്നാലെ വരികയാണ്. WHO ഇപ്പോൾ ഇത്തരം വംശീയമായ പ്രശ്നങ്ങളുടെ പേരിലല്ലോ അറിയപ്പെടേണ്ടത്. എന്തിനാണ് ഇങ്ങനെ വംശീയ പരാമർശം ഈ സമയത്ത് നടത്തുന്നത്? ഈ സമയത്തെന്നല്ല, ഒരു സമയത്തും വംശീയപരമായ പരാമർശങ്ങൾ നടത്തരുത്. വെളുത്തവരുണ്ടാകും, കറുത്തവരുണ്ടാകും, അവരുടെയൊക്കെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അത് നോക്കാതെ നിറം മാത്രം നോക്കി പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എല്ലാ രാഷ്ട്രീയത്തിൻ്റെയും അതീതമായി മാറുകയും നമ്മുടെ സമയവും അധ്വാനവും പണവും ഒക്കെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന പ്രവർത്തനമായി മാറുകയും ചെയ്യും. നമ്മളിപ്പോൾ സ്വസ്ഥമായി നമ്മുടെ സമാധാനത്തെക്കുറിച്ച്, വേണ്ടപ്പെട്ടവരുടെ സമാധാനത്തെക്കുറിച്ച്, നമ്മൾ കാരണം മറ്റൊരാൾക്ക് രോഗം ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കണം എന്നത് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഇത്രയും ആളുകൾ ആയിരക്കണക്കിന് പല ഭാഗത്തും ഇരുന്ന് ലോകത്തിൻ്റെ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇരുന്ന് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് അതിനെ പ്രചരിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ അംഗീകാരം തരുന്നതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പിന്തുണയ്ക്കുന്ന സ്പോൺസർമാർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും ഇന്ന് തിരക്കിനിടയിലും ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് UAE ദുബായിലെ ഓണറബിൾ കോൺസൽ ജനറൽ ഹിസ് എക്സലൻസി വിപുൽ ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും ഇന്നത്തെ April 9 ദുബായ് വാർത്താ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.